ഹലോ, വെൽക്കം ബാക്ക്. എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? അപ്പോൾ ഇന്നത്തെ കുട്ടി ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളും വീട്ടിലുണ്ട്. ഇന്ന് നമുക്ക് ചപ്പാത്തിയും മീൻകറിയാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ വേണ്ടി ഞാൻ രാവിലെ എന്നിട്ട് മീൻകറിയൊക്കെ വെച്ചായിരുന്നു. നമുക്ക് ചപ്പാത്തിക്ക് കൂടെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഒരു പിടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ഉച്ചക്കലത്തേക്കുള്ള ഊണിന് വായി രാവിലത്തെ കാപ്പിക്ക് എന്ന് കരുതി ഞാൻ വേണ്ടി കുറച്ച് മീൻകറിയൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ മക്കൾക്ക് കാപ്പ് കൊടുക്കുകയാണ്. ഒരുത്തൻ അവിടെ ഇരുന്ന് TV കാണുകയാണ് കേട്ടോ. അവധി ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ്, വളരെ ലേറ്റായിട്ട് എഴുന്നേക്കും, എന്നിട്ട് ഇങ്ങനെ ഉടായിപ്പം കാണിച്ചതിലെല്ലാം നടക്കും. അപ്പം ഞാനത് കഴിഞ്ഞിട്ട് കുറച്ച് തുണി അലക്കിയായിരുന്നു. സമയം 11:30 ആയിട്ടോ. അപ്പോൾ തുണി അലക്കിയിട്ട് വിരിക്കാനായിട്ട് കയറിയതാണ്. മോളെ ഞാൻ അവരുടെ ചെരുപ്പൊക്കെ കഴുകാനായിട്ട് വിട്ടു. അവരിങ്ങനെ ഷൂവും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഒരാഴ്ചത്തേക്കുള്ളത് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുമ്പോഴേ അപ്പം മൊത്തം അഴുക്കായിരിക്കും. അപ്പോൾ വെയിലുള്ള സമയത്ത് കഴുകി വെയിലത്തൊക്കെ വെച്ച് ഉണക്കി എടുക്കുവാണെങ്കിൽ അടുത്ത ദിവസം പോകുമ്പോൾ നല്ല വൃത്തിയായിട്ടിട്ടുകൊണ്ട് പോകാമല്ലോ എന്ന് കരുതിയിട്ട് അവർ വെറുതെ ഇരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ചെരുപ്പ് കഴുകിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അവളെ മോളത് കഴുകിയെടുക്കാനായിട്ട് പോയി. മോനകത്തിരുന്ന് പഠിക്കുവാണ്. ഞാൻ കണ്ടതിൻ്റെ തുണിയൊക്കെ അലക്കി പിഴിഞ്ഞ് വിരിച്ചിടുവാണ് കേട്ടോ. കുറച്ചധികം ഉണ്ടായിരുന്നത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മിറ്റമൊക്കെ തൂക്കാനായിട്ട്. അതിനിടയ്ക്ക് ചേട്ടാ ഇച്ചിരി ഇറച്ചി കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ പണിയിലാണ് പിന്നെ. അപ്പോൾ കട്ട് ചെയ്യാനായിട്ട് വേണ്ടി നമ്മുടെ തേങ്ങ ചിരണ്ടുന്ന സംഭവം ഉണ്ടല്ലോ, അതിനകത്തേക്ക് കത്തി സെറ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ. അപ്പം നല്ല ഫ്രഷായ ഇറച്ചിയായിരുന്നു. ഇങ്ങനെ ഫ്രീസറിനകത്ത് വെച്ചതൊന്നും അല്ല കേട്ടോ. എവിടെയും കണ്ടൊക്കെ ഒന്നിപ്പം നല്ലതായിട്ട് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ 1 കിലോ മേടിച്ചാണ്. നല്ല സൂപ്പർ ഇറച്ചിയായിരുന്നു. നമുക്കത് കറി വെക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പം അങ്ങനെ ഇതിൻ്റെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കുട്ടി വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിച്ചേക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവനോട് മിണ്ടിയും പറഞ്ഞൊക്കെയാണ് ഞാൻ അവിടെ നിന്ന് അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഒരു 3-4 തവണ കഴുകിയെടുത്തു. നല്ല ചോര ഉണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. അപ്പം ഒത്തിരി തവണ ഇങ്ങനെ വെള്ളത്തിലിട്ട് കഴുകി പിഴിഞ്ഞ് വാരിയെടുത്തില്ലെങ്കിൽ നമ്മൾ വെന്ത് കഴിയുമ്പോണ്ടല്ലോ നിറയെ വെള്ളം ഇങ്ങനെ നിൽക്കും, മീറ്റല്ലേ, അതുകൊണ്ട് തന്നെ. അപ്പം നമ്മൾ കഴിഞ്ഞ ഓണത്തിന് മേടിച്ചിരുന്ന നമ്മുടെ കുക്കറുണ്ടല്ലോ, 2 ലിറ്ററിൻ്റെയോ 3 ലിറ്ററിൻ്റെയോ ഉണ്ടായിരുന്നു കേട്ടോ ഓഫർ പാക്കിനകത്ത്. അപ്പോൾ അതിനകത്ത് 3 ലിറ്ററിൻ്റെ കുക്കർ ഞാൻ പുറത്തെടുത്തു. ഇന്ന് അതിനകത്ത് ഇട്ട് വേവിച്ചെടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. 2-നകത്ത് കയറത്തില്ല, 3-നകത്താണെങ്കിൽ കറക്റ്റ് പാകത്തിന് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ അതെടുത്ത് വേകാനായിട്ട് വെച്ചു. 2-നും കൂടെ ഒറ്റ അടപ്പേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ഉപയോഗിക്കാതെ വെച്ചത്. പിന്നെ നമ്മുടെ കടായും ഒക്കെ ഇരിപ്പുണ്ട്, ഞാൻ അതൊന്നും പുറത്തെടുക്കുന്നില്ല. ഞാൻ എല്ലാം കൂടെ എടുത്ത് നമ്മൾ പുറത്തെടുത്തിട്ട് വെറുതെ കളയണ്ടല്ലോ, പഴയത് തന്നെ എടുത്ത് ഉപയോഗിക്കാതെ എഴുതിയിട്ട് ഞാൻ ഇപ്പം പുതിയതെല്ലാം എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ കുക്കറിനകത്ത് മീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മസാലകളെല്ലാം ഇട്ടു. കുറച്ച് നമ്മുടെ മീറ്റ് മസാലയും മുളക് പൊടിയും മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് നമ്മൾ വേകാനായിട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗരം മസാല പൊടിച്ചെടുക്കാം. അതിനായിട്ട് നമ്മുടെ ബിരിയാണി മസാലയൊക്കെ മേടിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ ഇത് മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, തക്കോലം അങ്ങനെയൊക്കെ ഇല്ലേ, പെരിഞ്ജീരകം, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടിയിട്ട് പൊടിക്കാനായിട്ട് ഒരു ചീനിച്ചട്ടിയിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിക്കാനായിട്ടല്ല, ചൂടാക്കാനായിട്ട്. എന്നാൽ നന്നായി ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെ അതിൻ്റെ പെരിഞ്ജീരകവും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതേണ്ടി നമ്മുടെ ആ സമയം കൊണ്ട് നമ്മൾ നമ്മൾ വേകാനായിട്ട് വെച്ചിരുന്ന നല്ല മീറ്റെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള നമ്മുടെ അരപ്പുകൾ റെഡിയാക്കാം. കുറച്ച് തേങ്ങ കൊത്തി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് അത് തേങ്ങ കൊത്തി ഒന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിനാന്ന് വെച്ചാൽ കീറിയിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമ്മുടെ മീറ്റ് വേവിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളം തന്നെ അങ്ങ് ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് അടച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമാകുമ്പോഴത്തേക്ക് അത് സംഭവം സെറ്റായിട്ട് വെന്ത് വഴണ്ട് കിട്ടും. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് തോരനുള്ളതും കൂടെ അരിഞ്ഞെടുത്തു. നമ്മളിന്ന് ബീൻസ് തോരനാണ് കേട്ടോ. അപ്പോൾ ബീൻസും ചെറിയൊരു സവോളയും കുറച്ച് 2 പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അതും വഴറ്റാൻ വെച്ചേക്കാണ്. എന്നിട്ട് തേങ്ങ ചിരണ്ടിയങ്ങ് ചേർത്തേക്കാം.
അപ്പോൾ നമ്മുടെ തോരൻ അവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ സവാളയും വഴണ്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ രണ്ടും കൂടെ ഒരേ സമയത്തൊന്ന് മാനേജ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലി തീർക്കാമല്ലോ. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ മൊത്തം ജോലികളും ഇച്ചിരി താമസിച്ചായിട്ടോ തുടങ്ങി. അപ്പോൾ കഴിക്കാനുള്ള സമയം ആവാറായിട്ടുണ്ട്. ഞാനതുകൊണ്ട് പെട്ടെന്ന് തന്നെ കറി റെഡിയാക്കി എടുക്കുവാണേ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സവാള ഇച്ചിരി വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മീറ്റ് വേവിക്കുന്നതിനകത്ത് ഇട്ടായിരുന്നു മഞ്ഞൾ, അല്ലാതെ സവാള വഴറ്റുന്നതിനകത്ത് ഇട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾ കൂടി ഇട്ടു. എന്നിട്ട് ബാക്കിയിരുന്ന് നമ്മുടെ മീറ്റ് മസാല ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഞാൻ ഇത്തവണ ഇച്ചിരി എരിവൊക്കെ ചേട്ടനോട് കുറയ്ക്കാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് എരിവൊക്കെ കുറച്ചായിട്ടോ ഞാൻ കറികൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ ഒരു 2 സ്പൂണിനടുത്ത് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ മസാല എല്ലാം കൂടെ ഒന്ന് സെറ്റായി നന്നായിട്ട് അരപ്പ് ആ മസാല എല്ലാം അതിനകത്ത് പിടിച്ചു വരുന്ന ഇടം വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അതിങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പ്രത്യേക ഒരു മണവും കൂടെ കിട്ടും. ഫൈനലി നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബീഫ് കറി റെഡിയായി. പിന്നെ തോരൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തോരനകത്ത് ഞാൻ കുറച്ച് തേങ്ങ കൂടെ ചേർത്തതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയത്. രാവിലെ അലക്കിയിട്ട് തുണിയെല്ലാം ഉണ്ടല്ലോ, അതിനിടയ്ക്ക് ഉച്ച സമയമായപ്പോഴത്തേക്കും ഒന്ന് മഴ തൂളി കേട്ടോ. അപ്പം ഞാൻ ഓടി എടുത്തെല്ലാം കൂടെ വീട്ടിനകത്ത് കൊണ്ടുപോയിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മഴയുടെ പാട്ടിന് പോവുകയും ചെയ്തു. മിക്കവാറും ഇത് തന്നെയാണ് കേട്ടോ പണി. ഇപ്പം തുണി മുറ്റത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലില്ലെങ്കിൽ ചിലപ്പോൾ നനയും. മരത്തിൻ്റെ ചോട്ടിലിടുന്നുണ്ടേ കറയൊക്കെ വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ, വെള്ളം വീണിട്ടുണ്ടെങ്കിൽ. അങ്ങനെ വേണ്ടി നമുക്ക് കുറച്ച് ഏരിയ അധികം ഉള്ളത് കൊണ്ട് കുറച്ച് സമയം എടുത്ത് വിറ്റെല്ലാം തൂത്തിടുകയാണ്. ഒരു കാറ്റടിക്കുമ്പോഴേ അടുത്ത ഇല ഒന്ന് വീഴും കേട്ടോ. എന്നാലും തൂത്ത് വൃത്തിയാക്കിയിട്ടില്ല, എന്തോ ഒരു മനസ്സമാധാനമൊക്കെ ഇടാം. അതുകൊണ്ട് അങ്ങനെ വേണ്ടി പെട്ടവടീന്ന് നമ്മൾ മുറ്റം അങ്ങ് തൂത്ത് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കുട്ടന്മാരെയൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. അവന്മാർ അതിലെല്ലാം നടപ്പുണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പോൾ അതിൻ്റെ മുറ്റം തൂപ്പും ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം വേറെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇത് ഇപ്പോഴത്തെ രാത്രിയിലെ അവസ്ഥ ഇതൊക്കെയാണ്. നല്ല ചന്ദ്രനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.